അയോധ്യ കേസിൽ സുപ്രീംകോടതി തീർപ്പ് കൽപ്പിക്കുമ്പോൾ 6 നൂറ്റാണ്ട് നീണ്ട തർക്കത്തിനാണ് പൂർണ്ണ വിരാമമാകുന്നത്. സംഘർഷഭരിതമായ ചരിത്രമാണ് സരയു നദിക്കരയിലെ അയോധ്യ തർക്കത്തിന്റേത്. ആ നാൾ വഴികൾ നമുക്ക് കണ്ടുവരാം. കാബൂൾ വഴി ഇന്ത്യയിലെത്തിയ മുഗൾ ചക്രവർത്തി ബാബർ 1528 നിർമ്മിച്ചതെന്ന് കരുതുന്ന ബാബറി മസ്ജിദ് രാമജന്മഭൂമിയാണെന്ന അവകാശവാദമുയർന്നതോടെ 1859 തർക്കപരിഹാരത്തിനായി ബ്രിട്ടീഷ് ഭരണകൂടം ഹിന്ദുക്കൾക്കും മുസ്ലീങ്ങൾക്കുമായി പ്രത്യേകം ആരാധനാ സ്ഥലങ്ങൾ വേലികെട്ടി തിരിച്ചു. മസ്ജിദിന്റെ അകത്തുള്ള മുസ്ലീങ്ങൾക്കും പുറംഭാഗം ഹിന്ദുക്കൾക്കും അനുവദിച്ചു. 1885 മഹന്ത് രഘുവർദാസ് ക്ഷേത്ര നിർമ്മാണം ആവശ്യപ്പെട്ടത് കോടതിയെ സമീപിച്ചതോടെയാണ് വ്യവഹാരങ്ങളുടെ തുടക്കം. ഹർജി ഫൈസാബാദ് കോടതി തള്ളി. അപ്പീലുകൾ 1886 മാർച്ച് 18 ജില്ലാ കോടതിയും നവംബറിൽ ജുഡീഷ്യൽ കമ്മീഷണറും തള്ളിയതോടെ ബ്രിട്ടീഷ് കാലത്തെ കോടതി വ്യവഹാരങ്ങൾക്ക് അന്ത്യം. 1949 ഡിസംബർ 22 രാത്രി ബാബറി മസ്ജിദിൽ രാമവിഗ്രഹം കാണപ്പെട്ടു. ഇരുപക്ഷവും കേസുകൊടുത്തതോടെ തർക്കഭൂമിയായി പ്രഖ്യാപിച്ച പ്രധാന കവാടം താഴ്ത്തുപൂട്ടി. 1950 ഗോപാൽ സിംഗ് വിശാരദ്, മഹന്ത് പരമഹന്ത് രാമചന്ദ്ര എന്നിവർ ആരാധന നടത്താൻ അനുവാദം ചോദിച്ച് ഫൈസാബാദ് കോടതിയെ സമീപിച്ചു. മുസ്ലീങ്ങൾക്കും ഹിന്ദുക്കൾക്കും പ്രത്യേക ആരാധനാ സമയം കോടതി അനുവദിച്ചു. 1959 തർക്കസ്ഥലം രാമജന്മഭൂമിയാണെന്ന് അവകാശവാദമുന്നയിച്ച് നിർമോഹി അഖാഡ വീണ്ടും കോടതിയെ സമീപിച്ചു. 1961 മസ്ജിദിന് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് സുന്നി സെൻട്രൽ ബോർഡ് ഓഫ് വഖഫ് ഹർജി നൽകി. 1984 രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിയാനായി ഹിന്ദു സംഘടനകൾ ചേർന്ന് സമിതി രൂപീകരിച്ചു. 86 മസ്ജിദിൽ പൂജ നടത്താൻ ഹിന്ദുക്കൾക്ക് അയോധ്യ ജില്ലാ ജഡ്ജിയുടെ അനുമതി. അതിൽ പ്രതിഷേധിച്ച മുസ്ലീങ്ങൾ ബാബറി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. 89 തർക്കഭൂമിയിൽ VHP നേതൃത്വത്തിൽ ശിലാന്യാസം. മസ്ജിദ് മറ്റെങ്ങോട്ടെങ്കിലും മാറ്റിസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട കോടതിയിൽ ഹർജി. 90 VHP നേതൃത്വത്തിൽ മസ്ജിദ് തകർക്കാൻ ശ്രമം. 1990 സെപ്റ്റംബറിൽ LK അദ്വാനി രാമക്ഷേത്രം പണിയാൻ പിന്തുണ നേടാനായി രഥയാത്ര. അയോധ്യയിലെത്തും മുമ്പേ അദ്വാനിയെ അറസ്റ്റ് ചെയ്തു. 91 ഉത്തർപ്രദേശിൽ BJP അധികാരത്തിലെത്തി. രാമക്ഷേത്ര നിർമ്മാണാവശ്യം കൂടുതൽ കരുത്താർജിച്ചു. 1992 ഡിസംബർ 6 കർഷകർ ബാബറി മസ്ജിദ് തകർത്തു. തുടർന്നുണ്ടായ വർഗീയ കലാപത്തിൽ നിരവധി മരണം. 92 ഡിസംബർ 16 മസ്ജിദ് തകർത്തതിനെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ ലിബറൽ കമ്മീഷൻ രൂപീകരിച്ചു. 2002 ഫെബ്രുവരിയിൽ ഗോദ്രയിൽ ഒരു സംഘം തീവണ്ടിക്ക് തീയിട്ടു. 2 ബോഗികൾ കത്തി. 58 കർഷകർ മരിച്ചു. തുടർന്ന് ഗുജറാത്തിൽ വർഗീയ കലാപം. 2000 മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. 2009 ജൂൺ 30 ഉള്ളടക്കം പുറത്തുവിടാതെ ജസ്റ്റിസ് ലിബറൽ കമ്മീഷൻ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചു. 2010 സെപ്റ്റംബർ 30 തർക്കഭൂമിയെ 3 വിഭജിച്ചുകൊണ്ട് അലഹബാദ് ഹൈക്കോടതി 4 കേസുകൾക്കും തീർപ്പുണ്ടാക്കി. 3-1 ഭൂമി ഹിന്ദു മഹാസഭയ്ക്ക് രാമക്ഷേത്രം പണിയാനും 1 ഭാഗം മസ്ജിദിനും 1 ഭാഗം നിർമോഹി അഖാഡയ്ക്കും നൽകാൻ ഹൈക്കോടതി വിധിച്ചു. കോടതി വിധിക്കെതിരെ അഖില ഭാരതീയ ഹിന്ദുസഭയും സുന്നി വഖഫ് ബോർഡും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. 2011 മെയ് 9 ഭൂമിയുടെ അവകാശവാദം സംബന്ധിച്ച അലഹബാദ് ഹൈക്കോടതി വിധി സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. 2019 ജനുവരി 25 ഭരണഘടനാ ബെഞ്ച് പുനഃസംഘടിപ്പിച്ചു. പുതിയ ഭരണഘടനാ ബെഞ്ചിൽ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ജസ്റ്റിസുമാരായ എസ് എ ബോഗ്ഡെ, DY ചന്ദ്രചൂഡ്, അശോക് ഭൂഷൺ. 2019 മാർച്ച് 8 അയോധ്യ തർക്കം മധ്യസ്ഥ ശ്രമത്തിലൂടെ പരിഹരിക്കാൻ റിട്ടയർഡ് ജസ്റ്റിസ് ഖലീഫുള്ള അധ്യക്ഷനായ 3-അംഗ സമിതിക്ക് രൂപം നൽകി. 2019 ഓഗസ്റ്റ് 2 മധ്യസ്ഥ നീക്കങ്ങൾ പരാജയം. കേസിൽ വാദം കേൾക്കാൻ ഭരണഘടനാ ബെഞ്ച് തീരുമാനിച്ചു. 2019 ഓഗസ്റ്റ് 7 കേസിൽ അന്തിമവാദം കേൾക്കൽ തുടങ്ങി. 2019 ഒക്ടോബർ 16 40 പ്രവൃത്തി ദിവസങ്ങൾ തുടർച്ചയായി വാദം കേട്ട ശേഷം അയോധ്യ തർക്കക്കേസ് വിധി പറയാനായി മാറ്റി. സുപ്രീംകോടതി പരിശോധിച്ചത് 13,426 പേജ് രേഖകൾ, 54 ഇരുമ്പ് പെട്ടികളിലായാണ് രേഖകൾ കോടതിയിൽ കൊണ്ടുവന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.